ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വാക്കുകളെയാണ്. Few words. These words are really great because they are very descriptive and very precise. And these words will help you sound more fluent and more smart. I am Revati Krishnan and welcome to another informative session from English Mithra. The first word is pronounced as ubiquitous. Ubiquitous. So ubiquitous means existing or being everywhere. എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു കാര്യത്തിനെയാണ് നമ്മൾ ubiquitous എന്ന് പറയുന്നത്. It means that you can see this particular thing everywhere you go. ഉദാഹരണത്തിന് ചില കമ്പനീസിൻ്റെ ഔട്ട്ലെറ്റ്സ്, ഫോർ എക്സാമ്പിൾ ഡൊമിനോസ് അല്ലെങ്കിൽ KFC, അതും അല്ലെങ്കിൽ സ്റ്റാർബക്സ്, ഈ കമ്പനീസിൻ്റെയൊക്കെ ഔട്ട്ലെറ്റ്സ് നമ്മൾ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റും. സോ ദേ ആർ യുബിക്വിറ്റസ്. സോ യുബിക്വിറ്റസ് ക്യാൻ ഓൾസോ ബി യൂസ്ഡ് വിത്ത് എ വേർഡ്. ഒരു വേർഡിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യുബിക്വിറ്റസ് യൂസ് ചെയ്യാം. ഇഫ് എ വേർഡ് ഇസ് സീൻ എവ്രിവെയർ ഇൻ എ ഡോക്യുമെൻറ്റ്, യു ക്യാൻ സേ ദാറ്റ് ദിസ് വേർഡ് ഇസ് യുബിക്വിറ്റസ് ഇൻ ദിസ് ഡോക്യുമെൻറ്റ്. ബട്ട് ദിസ് വേർഡ് കനോട്ട് ബി യൂസ് ടു ഡിസ്ക്രൈബ് എ പേഴ്സൺ. ഒരു വ്യക്തിയെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ഒരു വ്യക്തി യുബിക്വിറ്റസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because ubiquitous means more than one. ഒരു വ്യക്തി ഒരാളല്ലേ ഉള്ളൂ. So you cannot use this word to describe a person or something that is unique. For everything else that you see everywhere you go, you can use ubiquitous. For example, local tea shops are ubiquitous in my hometown. അതായത് എൻ്റെ ഹോം ടൗണിൽ ലോക്കൽ ടീ ഷോപ്സ്, ചായക്കടകൾ സർവ്വസാധാരണമായിട്ട് എവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. So they are ubiquitous. The next word is pronounced as cumbersome. So when you say that something is cumbersome, it means that something is burdensome. അതായത് ഒത്തിരി ഭാരമുള്ളൊരു കാര്യത്തിനെ നമുക്ക് കമ്പേഴ്സം ആയിട്ടുള്ളൊരു കാര്യമായിട്ട് പറയാം. ഫിസിക്കലി നമുക്ക് മൂവ് ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ട് ഉള്ളത്, ഭാരമായിട്ട് ഉള്ളൊരു കാര്യത്തിന് ഫിസിക്കലി നമുക്ക് തള്ളി നീക്കാനോ അല്ലെങ്കിൽ നീക്കാനോ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കമ്പേഴ്സം എന്ന് പറയാം. ഫിസിക്കലി മാത്രമല്ല, വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നമുക്ക് ഡീൽ ചെയ്യാൻ ഡിഫിക്കൽട്ട് ആയിട്ടൊരു സിറ്റുവേഷനെ നമുക്ക് കമ്പേഴ്സം എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ എ കമ്പേഴ്സം സിറ്റുവേഷൻ അല്ലെങ്കിൽ എ കമ്പേഴ്സം ചാലഞ്ച് എന്ന് വെച്ചാൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ചാലഞ്ച്. ദിസ് വേർഡ് ഷുഡ് ബി പ്രൊനൗൺസ്ഡ് ആസ് ഫസീഷ്യസ്. സ്പെല്ലിംഗ് കാണുമ്പോൾ ഫേസ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ തോന്നും, ബട്ട് സ്പെല്ലിംഗ് കണ്ട് കൺഫ്യൂസ്ഡ് ആകരുത്. ദ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഇസ് ഫസീഷ്യസ്. So, facetious is a word which is used to describe about a person or people. ആളുകളെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസീഷ്യസ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറയാണ് ഒരു വ്യക്തി ഫസീഷ്യസ് ആണ് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ദാറ്റ് പെർട്ടിക്കുലർ പേഴ്സൺ ഷുഡ് നോട്ട് ബി ടേക്കൺ സീരിയസ്ലി. ആ വ്യക്തിയെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഡോണ്ട് ലിസൺ ടു ഹിം, ഹീ ഈസ് ബീങ് ഫസീഷ്യസ്. അതിൻ്റെ അർത്ഥം അവൻ പറയുന്നത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അവനെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ്. സോ വെൻ യു വോണ്ട് ടു സേ ദാറ്റ് somebody should not be taken literally or seriously, you can say that he is just being facetious. This word that you are seeing right now is pronounced as arduous. So when you say that something is arduous, you mean that something is very difficult because it needs a lot of energy, a lot of exertion and a lot of thought is put into it. നമ്മൾ സാധാരണഗതിയിൽ ടാസ്കിനെയും പ്രോബ്ലംസിനെയാണ് ആർഡ്യൂസ് എന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. പ്രവൃത്തികളെയാണ് നമ്മൾ ആർഡ്യൂസ് എന്ന വാക്ക് യൂസ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അൻ ആർഡ്യൂസ് ടാസ്ക് അല്ലെങ്കിൽ അൻ ആർഡ്യൂസ് പ്രോബ്ലം. സോ ഇറ്റ് മീൻസ് ദാറ്റ് ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട്. ഫോർ എക്സാമ്പിൾ, ബിൽഡിംഗ് എ സാൻഡ് കാസിൽ വാസ് ആൻ ആർഡ്യൂസ് ടാസ്ക്. ഒരു സാൻഡ് കാസിൽ ഉണ്ടാക്കുക എന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. ദ നെക്സ്റ്റ് വേർഡ് ഇസ് പ്രൊനൗൺസ്ഡ് ആസ് പ്രിസംഷ്യസ്. സോ പ്രിസംഷ്യസ് എന്ന വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് വി യൂസ് ഇറ്റ് ടു ഡിസ്ക്രൈബ് അബൌട്ട് എ പേഴ്സൺ ഓർ പീപ്പിൾ. വ്യക്തിയെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിസംഷ്യസ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഇഫ് സംബഡി ഡസ് സംതിങ് ഷോയിങ് little respect or no respect towards others by doing things that they shouldn't be doing, then we call that person presumptuous. അതായത് ഇപ്പോൾ നമ്മൾ ഒരു വ്യക്തിക്ക് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രിസംഷ്യസ് എന്ന് വിളിക്കാൻ സാധിക്കും. ഫോർ ഇൻസ്റ്റൻസ്, യു ആർ വിസിറ്റിംഗ് എ ഫ്രണ്ട്സ് റൂം ഓർ ഹൗസ് ആൻഡ് യു ആർ എൻറ്ററിങ് ദെയർ റൂം വിതൗട്ട് നോക്കിംഗ് അറ്റ് ദ ഡോർ or without asking permission as if you own the place. then you are being presumptuous. അതായത് നിങ്ങളുടെ ഒരു സുഹൃത്തിനെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. എന്നിട്ട് കഥകിലൊന്ന് കൊട്ടുകയോ അല്ലെങ്കിൽ ആരുടെയും പെർമിഷൻ ചോദിക്കാതെ നിങ്ങൾ
വലിഞ്ഞു കയറി നിങ്ങൾ ആ റൂമിലോട്ട് അങ്ങ് ചെല്ലുകയാണെന്ന് കരുതുക. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പ്രൈവസിക്ക് യാതൊരുവിധ റെസ്പെക്റ്റും കൊടുക്കുന്നില്ല. സോ ആ ടൈമിൽ നിങ്ങൾ പ്രിസംഷ്യസ് ആവുകയാണ്. സോ ഇഫ് എ പേഴ്സൺ ഈസ് നോട്ട് ഷോയിങ് എനി റെസ്പെക്ട് to another person's boundaries or feelings and doing something that they shouldn't be doing, ആ ടൈമിൽ ആ വ്യക്തിയെ നമുക്ക് പ്രിസംഷ്യസ് എന്ന് പറയാവുന്നതാണ്. This word is pronounced as pensive. So if we say that somebody is pensive, it means that they are in a deep thought. അതായത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ചിന്തയിൽ ആടി നിറങ്ങിയിരിക്കുന്നത് പോലെ തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില സമയത്തൊക്കെ ഒരാളെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ താടിക്കൊക്കെ കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ദിവാസ്വപ്നം കാണുന്നത് പോലെ, അങ്ങനെയുള്ള ആളുകളുടെ ആ ഒരു അവസ്ഥയെ നമ്മൾ പെൻസീവ് എന്നാണ് പറയുന്നത്. യു ക്യാൻ സേ that person is pensive. The next word is pronounced as meticulous. So the word meticulous is used to describe a person or people. വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ് meticulous. If I say that someone is meticulous, then it means that person pays close attention. അതായത് എല്ലാ ചെറിയ ഡീറ്റെയിലിനും വളരെ ക്ലോസ് ആയിട്ട് അറ്റൻഷൻ കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ മെറ്റിക്കുലസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇഫ് ഐ സേ ദാറ്റ് മൈ ടീം ഈസ് വെരി മെറ്റിക്കുലസ് ഇൻ ദെയർ വർക്ക്, ഇറ്റ് മീൻസ് ദാറ്റ് ദേ പേ അറ്റൻഷൻ ടു ഈവൻ ദ സ്ലൈറ്റസ്റ്റ് ഡീറ്റെയിൽ ഓഫ് ദെയർ വർക്ക്. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് 7 വളരെ ഡിസ്ക്രിപ്റ്റീവും പ്രിസൈസുമായിട്ടുള്ള വാക്കുകളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളതും നിങ്ങളിത് യൂസ് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ് സെഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ദിസ് ഇസ് രേവതി കൃഷ്ണൻ സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര.